കോൺഗ്രസിൽ ഒരാളെയും വിശ്വസിക്കരുതെന്നും അവർ ഇന്ന് ബി ജെ പിയിലെത്തുമെന്ന് നമുക്കാർക്കും പറയാനാകില്ലെന്നും കെ ടി ജലീൽ. അവശേഷിക്കുന്നവർ തുടരുന്നത് അമിത്ഷാ പറഞ്ഞ വില ഒക്കാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസ്സുകാരൻ ബി ജെ പിക്കാരനാണ്. അതുകൊണ്ട് ആരും ദയവായി കോൺഗ്രസിനെ വിശ്വസിക്കരുത്. കോൺഗ്രസിൽ ഒരാളെയും വിശ്വസിക്കരുത്. അവരെന്ന് ബി ജെ പിയിലെത്തും എന്നുള്ളത് നമുക്കാർക്കും പറയാൻ കഴിയില്ല. കോൺഗ്രസിൽ ഒരാളെയും വിശ്വസിക്കരുതെന്നും അവർ എന്ന് ബി ജെ പിയിൽ എത്തുമെന്നും നമുക്കാർക്കും പറയാനാകില്ലെന്നും കെ ടി ജലീൽ പറഞ്ഞു. അവശേഷിക്കുന്നവർ തുടരുന്നത് അമിത്ഷാ പറഞ്ഞ വില ഒക്കാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു. സി എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന വണ്ടൂർ മണ്ഡല എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിനെ കടന്നാക്രമിച്ച അദ്ദേഹം പൗരത്വ സമരത്തിനെതിരെ രാഹുൽ ഗാന്ധി കേരളത്തിൽ ഒരു തൊട്ടിലെങ്കിലും ചാടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചോ എന്നും പരിഹസിച്ചു. രാഹുൽ ഗാന്ധി കടലിൽ ചാടുന്നത് നമ്മൾ കണ്ടു. ഇന്ത്യ രാജ്യം മുഴുവൻ പൗരത്വ ഭേദഗതി ബില്ലിനെതിരായി ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ പോരാട്ട രീതിയിൽ സമരത്തിന്റെ പോർക്കളം തീർത്തപ്പോ നാട്ടിലെ ഏതെങ്കിലും ഒരു തോട്ടിലെങ്കിലും ചാടി രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചോ? എവിടെയായിരുന്നു രാഹുൽ? തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഇ പി ബഷീർ അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി പി വാസുദേവൻ, കേരള കോൺഗ്രസ് എം എൽ എ ജോർജ് തോമസ്, സി പി എം ഏരിയ സെക്രട്ടറി ബി അബ്ദുൾ റസാക്ക, സ്ഥാനാർത്ഥി പി മിഥുന, കെ എ ജബ്ബാർ തുടങ്ങിയവർ പങ്കെടുത്തു.